സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടമാണിത്. ഈ വെള്ളച്ചാട്ടം വെള്ളം പതിക്കുന്നത് തമിഴ്നാട് സംസ്ഥാനത്തോട്ടാണ്. നിങ്ങൾ ആ ദൂരെ കാണുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് കമ്പം, നമ്മുടെ കുമളി ബോർഡറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുന്ന ലൊക്കേഷനാണ്. അങ്ങ് ദൂരെ കാണുന്ന മലനിരകളാണ് നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ് ലൊക്കേഷനാണ്. ആ നേരെ കാണുന്ന ലൊക്കേഷനാണ് നമ്മുടെ മംഗളാദേവി ക്ഷേത്രം. അത് സ്ഥിതി ചെയ്യുന്നത് പെരിയാർ ഫോറസ്റ്റിലാണ്. ഇതിനകത്താണ് ഈയിടെ നമ്മുടെ അരീക്കൊമ്പനെ തുറന്നു വിട്ടത്. വളരെ വൈൽഡായിട്ടുള്ള ഒരു ലൊക്കേഷനാണത്. എല്ലാവർക്കും വന്ന് കാണാം, ആസ്വദിക്കാം. അരുവിക്കുഴി വാട്ടർഫാൾസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ്, വളരെ നാച്ചുറലായിട്ട് നല്ല ഫ്രഷ് എയർ. യാതൊരു